ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തേതും ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കേട്ടോ. കൂടാതെ ഇതിൽ ഞാൻ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് ടിപ്സും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മിസ്സാക്കാതെ കാണാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അന്നത്തെ ദിവസം രാവിലെ ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. സ്കൂളില്ലാത്ത ദിവസമാണ്. സ്കൂളില്ലാത്ത ദിവസം നമ്മൾ കുറച്ച് നേരം കൂടി കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കാൻ ലേറ്റായാൽ റേക്ക് എണീക്കാൻ ലേറ്റാവും. കേശു പിന്നെ സ്കൂളില്ലാത്ത ദിവസം ഓളും ലേറ്റായിട്ട് തന്നെയാണ് എണീക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ലേറ്റായിട്ട് എണീക്കുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഈ പ്ലാന്റ്സിനൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഇതിലൊക്കെ വെള്ളം മാറ്റാനും കുറച്ച് ഇലകളൊക്കെ വാടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാനും ഒക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഇതുപോലെ നമുക്ക് വെയിൽ കിട്ടുന്ന ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളരും. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും വേണം. ഇൻഡോർ പ്ലാന്റ് ആണെന്ന് കരുതിയിട്ട് അങ്ങനെ വെറുതെ വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ചൂടിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് പെട്ടെന്ന് മാറ്റം വരും. ഈ ഒരു രണ്ട് പ്ലാന്റ്സ് അത്ര പെട്ടെന്ന് എനിക്ക് വെള്ളം മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ വർക്ക് ഏരിയയിൽ വെക്കുന്ന, അതായത് എൻ്റെ ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് വെക്കുന്ന പ്ലാന്റ് ഉണ്ട്, അതിന്ന് ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചിട്ട് പെട്ടെന്ന് വെള്ളം പോകും കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചത് ഞാൻ പിന്നീടാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാനാണ്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഒന്ന് സ്മൈലിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ലൈക്കും കമൻസൊക്കെയാണ് നമ്മൾ വീഡിയോക്ക് റീച്ച് കൂട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ. പുതിയ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെ ആണ് പുതിയ വീഡിയോസ് ചെയ്യാൻ നമുക്ക് ഊർജ്ജം തരുള്ളൂ കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് അവസാനം ലൈക്കില്ല, കമൻറ്റ് ഇല്ല, ആരും കാണുന്നില്ല, വ്യൂസൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാൻ നമുക്ക് പിന്നെ തോന്നൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ ഹോം ടൂർ ചെയ്യാനായിട്ടുള്ള കമൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ മടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വീട് ഒരു സാധാരണ വീടാണ്. അങ്ങനെ ഹോം ടൂർ ചെയ്യാൻ മാത്രമുള്ള ഒരു സംഭവം ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും പലർക്കും വീട് വെക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഹോം ടൂറുകളൊക്കെ ഉപകാരമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ ഹോം ടൂർ ചെയ്യുക. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ നവംബറിൽ ഇൻഷാ അല്ലാ നമ്മളെ വീടെടുത്ത് താമസിച്ചിട്ട് ഒരു വർഷം കഴിയും. അപ്പോൾ അന്നത്തെ ആ ഒരു ആനിവേഴ്സറിൻ്റെ ഡേ അന്ന് പബ്ലിഷ് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നത് കേട്ടോ. ഇനി നമ്മൾ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണെന്ന് പറഞ്ഞല്ലോ. സിമ്പിളാണെങ്കിലും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഒന്നുമില്ല. ബോയിൽഡ് എഗ്സ്, അതുപോലെ തന്നെ ബോയിൽഡ് ബനാന, അതായത് പുഴുങ്ങിയ മുട്ട, പഴം, അതൊക്കെ കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡ്, ജാം, പീനട്ട് ബട്ടർ അതൊക്കെ കൂടി കൂട്ടിയിട്ടാണ്. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം കേട്ടോ. എന്നും നമ്മൾ സാധാരണ ആ ഒരു പത്തിരി കറി അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇടയ്ക്ക് ഇതുപോലുള്ള സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുക. പക്ഷേ സിമ്പിളാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഹെൽത്തി, പ്രോട്ടീനും വിറ്റമിൻസും ഒക്കെ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴം പുഴുങ്ങുന്നതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചേർത്ത് നോക്കിയിട്ടില്ലെങ്കിൽ അതുപോലെ ഉപ്പ് ചേർത്തിട്ടൊന്ന് പഴം പുഴുങ്ങിയെടുത്ത് വെക്കുക. അപ്പോൾ ആ പഴത്തിന് ഭയങ്കര ഒരു ടേസ്റ്റ് ആട്ടോ. സാധാരണ ഒരു ബ്ലാൻഡ് ടേസ്റ്റിനേക്കാളും പഴത്തിൻ്റെ ടേസ്റ്റും മധുരമൊക്കെ ഒന്ന് മുന്നിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് ചെയ്തിട്ട് അഭിപ്രായം ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഞാൻ ലഞ്ചിൻ്റെ പരിപാടിയും കൂടി നോക്കുന്നുണ്ട്. ലേറ്റായി എന്ന് കരുതിയിട്ട് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ലേറ്റ് ആക്കണ്ട കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതി. കാരണം ഞാനിന്ന് നേരത്തെ പറഞ്ഞല്ലോ ഫ്രിഡ്ജിൻ്റെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നുണ്ട്. വെറുതെ ലേറ്റ് ആക്കണ്ടല്ലോ. സാധാരണ നമ്മൾ പണികൾ കഴിയുന്ന സമയത്ത് തന്നെ ഇതുപോലെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്താൽ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും പണിയെടുത്താലും അത്ര ടൈം വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് സിമ്പിളായിട്ട് ഇളവൻ താളിച്ചതും
കയ്പ മുളകിട്ടതും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. പിന്നെ നമ്മൾ നേരത്തെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കയ്പ കൊണ്ടാട്ടം ഉണ്ടല്ലോ, പാവക്ക കൊണ്ടാട്ടം, അതും കൂടി ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്നും ഹെവി ഫുഡൊക്കെ കഴിക്കുമ്പം ഒരു ദിവസം ഇതുപോലെയൊക്കെ ലൈറ്റായിട്ട് കഴിക്കാം അല്ലേ. അപ്പോൾ ഇതാ ഇപ്പോഴാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് വരാൻ തുടങ്ങിയത്. ആദ്യം ഇയാൾ വന്ന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് കേശ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് വരുമ്പോൾ തലേദിവസം സ്കൂളിൽ നിന്ന് എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഗിഫ്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും ഇറ്റാണ് വന്നത്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. മോം ഐ ലവ് യു എന്നാട്ടോ മേലെ എഴുതിയത്. അങ്ങനെ അവരൊക്കെ ഫ്രഷായി വരുമ്പോഴത്തേക്കും ഞാനിതാ ലഞ്ചിൻ്റെ കറികളൊക്കെ ഓരോന്ന് അടുപ്പത്താക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും കറികളൊക്കെ സെറ്റായിക്കോളും. ഇനി ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞു കേട്ടോ. കയ്പ മുളകിടുന്നതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടി ചേർത്താൽ കയ്പ മുളകിട്ടത് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കാരണം ആ ഒരു ശർക്കരേൻ്റെ മധുരത്തിൽ അതിൻ്റെ കയ്പ് രുചി ഒന്ന് ബാക്കോട്ട് നിൽക്കും കേട്ടോ. ഇതൊക്കെ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ പറയുന്നത്. അപ്പോൾ അറിയാത്തവർ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തത് ചായ കുടിക്കലാട്ടോ. ചായ കുടിക്കൽ കഴിഞ്ഞാൽ പിന്നെ നേരെ തന്നെ ഞാൻ ആദ്യം തന്നെ ആ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. കാരണം എപ്പോഴും എല്ലാവരും കയറി വരുന്ന ഏരിയാസ് പെട്ടെന്ന് ഞാൻ ക്ലീൻ ആക്കിയിടും. ബാക്കി കിച്ചണും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഒതുക്കിയെടുക്കൽ ബാക്കി നമ്മളെ എല്ലാ ഫൈനൽ പണികളും കഴിഞ്ഞിട്ടാട്ടോ. ഡൈനിങ് ഹാൾ വരെയുള്ള ഏരിയ ഞാൻ പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കിയിടും. അപ്പോൾ ഇതുപോലെ നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസം എന്തുണ്ടാക്കണം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഭയങ്കര ഈസി ആട്ടോ. എല്ലാ പണിയും പെട്ടെന്ന് തന്നെ കഴിയും. മറ്റേത് രാവിലെ നമ്മൾ എണീറ്റിട്ട് എന്തുണ്ടാക്കും എന്നാലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര സമയം പോകുന്ന പോലെ തോന്നും. ഇതാകുമ്പോൾ നമുക്ക് അറിയാം നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളെ കേശക്കുട്ടിയുടെ ഓളെ വണ്ടികളും മറ്റതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ചില ദിവസം ഇതുപോലെ ഓളം ഇങ്ങനെ ക്ലീൻ ചെയ്യും. സ്കൂളില്ലാത്ത ദിവസം ഇതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ ചെരുപ്പ് കഴുകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് മക്കളെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. തലേ ദിവസം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെച്ച ചിക്കനാട്ടോ. അപ്പോൾ അതാണ് ഞാനിന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി മസാല വേണം. ബിരിയാണിക്കാകുമ്പോൾ മസാല കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ട മസാല കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അവസാനവട്ട പണികളാണ്. കറി വറവിടുക, അതുപോലെ തന്നെ നമ്മൾ പാവക്ക ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സിബ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടായിട്ടുള്ളത്, തീരെ തണുത്ത് പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലുള്ള ഐറ്റംസ് നമ്മൾ വറ്റൽ മുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിബ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ നല്ല നെരിച്ചിലുണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഡയറക്റ്റ് ചിക്കൻ്റെ മേലേക്കല്ല, ഒരു എണ്ണയിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് ആ ഫ്ലേവർ നന്നായിട്ട് വരിക. ഇനി നമ്മൾ കുക്ക് ചെയ്ത് ഓരോന്നും നമ്മൾ സെർവ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള കണ്ടെയ്നേഴ്സിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ആ വലിയ കുക്ക് ചെയ്ത പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി വെക്കുക. രണ്ടാമത്തത് എല്ലാം നീറ്റായിട്ട് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ഒരുപാട് സ്പേസ് ഒന്നും എടുക്കില്ല. കിച്ചൺ കാണുമ്പോൾ തന്നെ ഒരു ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുള്ള ആ ചോറ് ഒന്ന് പാത്രത്തിലിട്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ, അടിയിലുള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ കുക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ വേറൊരാൾ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം. ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധാരണത്തെ ക്ലീനിങ് അല്ല, ഡീപ്പ് ക്ലീനിങ് ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ സാധാരണ നമ്മൾ കുറച്ച് പച്ചക്കറി അല്ലെങ്കിൽ ഗ്രോസറി ഒക്കെ വാങ്ങുന്ന സമയത്ത് അത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുന്നായിട്ടൊരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് ക്ലീനിങ് ചെയ്യും. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പവർ പ്ലഗ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കൂടുതൽ നമുക്ക് കുറേ സമയം എടുക്കും. അപ്പോൾ വെറുതെ ഇലക്ട്രിസിറ്റി വേസ്റ്റ് ആക്കണമെന്ന് കരുതിയിട്ട് ആ ഒരു പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. സാധാരണ ക്വിക്ക് ക്ലീനിങ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യലില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇനി ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്കൊരു കറക്റ്റ് ഒരു ടൈം അല്ലെങ്കിൽ ഒരു ദിവസം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫ്രിഡ്ജ് ഏറ്റവും കാലിയായിരിക്കുന്ന ടൈമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ. കാരണം അത്രയും സാധനങ്ങൾ ചീത്താവാതിരിക്കുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇനി മാറ്റി വെക്കില്ല, ഇന്നത്തെ ദിവസം തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഡോർമെന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫ്രിഡ്ജിൻ്റെ ഡോർമെന്ന്. ആദ്യം തന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി ആ ഒരു ട്രേ ഒക്കെ ഞാൻ പുറത്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഓരോ ഏരിയ ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മൊത്തം മെസ്സി ആയിട്ട് ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെ കുറച്ച് കൗണ്ടർ ടോപ്പ് സ്പേസ് ഉള്ളവർക്കൊക്കെ അതാണ് നല്ലത്. ഓരോ ഏരിയ ക്ലീൻ ആക്കുക, അത് തിരിച്ചു വെക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇനി അഥവാ നമുക്ക് അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലും ഈസിയാണ്. ഇനി അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് വെള്ളം അത്ര തന്നെ അളവിൽ വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ, സുർക്ക. അപ്പോൾ എല്ലാ ഒരു ക്ലീനിങ്ങിനും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ബേക്കിംഗ് സോഡയും സുർക്കയും. അപ്പോൾ മെയിനായിട്ട് എന്താ കാരണം എന്ന് വെച്ചാൽ സുർക്ക നാച്ചുറലായിട്ടുള്ളൊരു ഡിസിൻഫെക്റ്റൻ്റ് ആണ്. അതായത് നമുക്ക് മറ്റുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യേണ്ട, നമ്മൾ ഫുഡൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഏരിയ അല്ലേ. അപ്പോൾ സുർക്കക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് കേട്ടോ. അത് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോകാനും ഒക്കെ സഹായിക്കും, നന്നായിട്ട് ക്ലീൻ ചെയ്യാനും. ആ ഒരു എന്തെങ്കിലും ഫുഡിൻ്റെ എണ്ണ അതുപോലെ മസാല സ്റ്റെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും കേട്ടോ. ഇനി കടുത്ത കറകളുണ്ടെങ്കിൽ അതിലേക്ക് 1-2 ഡ്രോപ്പ് ഡിഷ് വാഷ് ലിക്വിഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ അതുപോലൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ട്രേ ഒക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടോയെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ അല്ലാതൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനുള്ളിലൊക്കെ എവിടുന്നാണ് ഈ പൊടിയും ചളിയൊക്കെ വന്നത് നമുക്ക് തന്നെ മനസ്സിലാവില്ല. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വാഷറിൻ്റെ ഒരു ഏരിയ. അപ്പോൾ ഈ ഒരു ഏരിയ പലരും ശ്രദ്ധിക്കില്ല. അതിനിടയിൽ വെള്ളമൊക്കെ നിന്നിട്ട് ഇങ്ങനെ പൂപ്പ് പിടിച്ചിട്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത്തിരി നമ്മൾ ഫുഡിലായാൽ മതി നമുക്ക് ആ ഒരു ഫുഡ് പോയ്സണൊക്കെ ഏൽക്കാൻ. അപ്പോൾ ഈ ഏരിയ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു വാഷർ, ഈ ഒരു റബ്ബർ ഏരിയ ഒന്നുകൂടി നല്ല സ്മൂത്തായിട്ട് നിൽക്കാൻ അതിൽ വാസ്ലൈനൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനോട് യോജിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുഡൊക്കെ നമ്മൾ വെക്കുന്ന സ്ഥലമല്ലേ. ഇനി ഇതാ അടുത്തത് ഈ ഒരു ട്രേസൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. സാധാരണ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് അതുപോലെ തന്നെ സ്പോഞ്ച് വെച്ചിട്ട് തന്നെയാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഏരിയ ക്ലീൻ ആക്കി എടുക്കുന്നതുകൊണ്ടും പുറത്ത് അത്യാവശ്യം നല്ല മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട് തന്നെ ഞാൻ അതിന് നിൽക്കണില്ല. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാൻ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സിങ്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഭയങ്കര ഈസി ആട്ടോ. കുറച്ച് വലിയ സിങ്ക് ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടിയോ അല്ലെങ്കിൽ സിങ്കിൽ കൊള്ളാത്ത പുറത്തേക്ക് വെള്ളം തെറിക്കുന്ന ഒന്നും പ്രശ്നമില്ല കേട്ടോ. മൊത്തം സിങ്കിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഫ്രിഡ്ജിനൊക്കെ ഒരുവിധം ഗ്ലാസ് ട്രേസ് ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ക്ലീനിങ് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ട്രേ ഒന്ന് ചീത്താവാതിരിക്കാൻ വേണമെങ്കിൽ ട്രേ ലൈനേഴ്സൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് സ്മെല്ലുള്ള ഫ്രിഡ്ജാണ്, അതായത് ബാഡ് സ്മെല്ലൊക്കെ വരുന്ന ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ 1-2 സ്പൂൺ ബേക്കിംഗ് സോഡയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 1-2 ചെറുനാരങ്ങ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ മൂലക്കൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ അത് വലിച്ചെടുത്തോളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ബാഡ് സ്മെല്ല് ഉള്ളത് ഒഴിവാക്കാനാണ് ആ ഒരു ടിപ്പ്. പക്ഷെ വരാണ്ടിരിക്കാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ എന്തൊരു ഫുഡ് ഐറ്റം വെക്കുകയാണെങ്കിലും അത് കവർ ചെയ്തിട്ട് വെക്കുക. ഇനി ബാക്കി വന്ന ചോറായിക്കോട്ടെ കറി ആയിക്കോട്ടെ അതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ മൂടിയുള്ള അടപ്പുള്ള പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്മെല്ലുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിന്തി പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കാനും ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറികൾ ഫ്രൂട്ട്സൊക്കെ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതും ഇതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഫ്രഷ് ആയിട്ടിരിക്കും. ആ തൊലിയൊന്നും ചുളിഞ്ഞു പോകാത്ത രീതിയിൽ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇത് നോമ്പിന് വാങ്ങിച്ചിട്ടുള്ള സമൂസ ലീഫാട്ടോ. ഉണ്ടാക്കാന്ന് എഴുതി വെച്ചതാണ്. അപ്പോൾ ചീത്തായിട്ടൊന്നുമില്ല. ഇത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. അതുകൊണ്ട് അത് ഞാൻ പുറത്തേക്ക് വെക്കട്ടെ. ഫ്രിഡ്ജിലിരിക്കുന്നത്തോളം കാലം അതെന്തായാലും എടുത്ത് നമ്മൾ യൂസ് ചെയ്യൂല. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഡേറ്റ് കഴിഞ്ഞതും പിന്നെ ഇനി ഉപയോഗിക്കില്ല എന്ന് തോന്നുന്ന ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഒഴിവാക്കാം കേട്ടോ. വെറുതെ ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് നിറയ്ക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഈ ഒരു ടൈം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് തിരിച്ച് വെക്കുന്ന സാധനങ്ങളൊക്കെ നേരത്തെ ചെയ്ത പോലെ ആ ഒരു വിനാഗിരിൻ്റെ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തിട്ട് നല്ലോണം തുടച്ചിട്ട് വെക്കുക. അതെല്ലാം ഒരുപാട് ചീത്തായതുണ്ടെങ്കിൽ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെക്കാം കേട്ടോ.
നമ്മൾ മെയിൻ ഫ്രിഡ്ജ് ഏരിയ ഇതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പോകട്ടോ. ആദ്യം സാധനങ്ങളൊക്കെ ഒഴിവാക്കുക, പിന്നെ ട്രേസൊക്കെ ഒഴിവാക്കുക. അതിനുശേഷം ആ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് എല്ലാ മുക്കും മൂലം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ തുണി കൊണ്ട് ക്ലീൻ ആക്കാൻ പറ്റാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ടൂത്ത് ബ്രഷോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു ക്രെവിസസും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ അതുപോലെ അഴുക്കില്ലാത്തതുകൊണ്ടാണ് എനിക്ക് തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ തന്നെ മതി. കുറച്ച് പഴയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ക്ലീൻ ആക്കേണ്ടി വരും. അങ്ങനെ ഇതാ ഫ്രിഡ്ജ് കഴിഞ്ഞ് ഫ്രീസറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഫ്രീസർ നമ്മൾ ലാസ്റ്റ് ക്ലീൻ ചെയ്യുക. കാരണം അത്രയും സമയം ഫ്രീസറിലുള്ള സാധനങ്ങൾ പുറത്ത് വെച്ചാൽ നമുക്കറിയാം പെട്ടെന്ന് ചീത്തവണ സാധനങ്ങളാണ് നമ്മൾ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഏറ്റവും ലാസ്റ്റിൽ ചെയ്താൽ അത്രയും സമയം അതിന് തണുപ്പിലിരിക്കാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള ഈ ഒരു ഹോൾസ് ഉണ്ടാവും ഫ്രിഡ്ജിലേക്ക്, നമ്മൾ ആ ഒരു തണുപ്പ് വരുന്ന ആ ഒരു ഹോൾസ് അത് ഫ്രിഡ്ജിലും ഫ്രീസറിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അത് നമുക്ക് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടി മാത്രമല്ല, അതുപോലെ തന്നെ നമുക്ക് കറണ്ട് സേവ് ചെയ്യാനും നല്ലതാട്ടോ. കാരണം അതൊക്കെ അടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് തണുക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ ക്ലീൻ ആക്കി വെച്ചാൽ നല്ലോണം നമുക്ക് ഇലക്ട്രിസിറ്റി ലാഭിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഫ്രിഡ്ജിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത പാർട്ടാണ് ഈ ഒരു ഐസ് മേക്കർ. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇതുപോലെ ഇങ്ങനെ പൊന്തിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. നീക്കിയിട്ട് ട്രേ പോലെ വലിച്ചെടുക്കാൻ പറ്റുമല്ലോ കേട്ടോ ഐസ് ക്യൂബ്സ്. ഇതുപോലെ ഹയറിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ അകം മാത്രമല്ല പുറവും ഒരുപോലെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജൊക്കെ ആ ഒരു ഹോളിൽ നിന്ന് ഇങ്ങനെ പുറത്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് പഴയ മോഡൽ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഡീഫ്രോസ്റ്റ് ആയിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് ഒഴിവാക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വരുന്ന ഇപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിനൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു വെള്ളം കറണ്ട് പോയാലൊക്കെ വെള്ളം വന്നാലും തിരിച്ച് കറണ്ട് വന്ന സമയത്ത് ആ ഒരു മോട്ടർ വെച്ചിട്ട് തിരിച്ച് ആസ്പിറേറ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിവാക്കേണ്ട ഒരു സിറ്റുവേഷൻ അങ്ങനെ വരില്ല. ഒരുപാട് ദിവസമൊക്കെ കറണ്ട് പോയാലൊക്കെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുള്ളൂ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെയൊക്കെ കൊടുക്കുന്ന ഈ ഒരു മോട്ടർ ഏരിയ അതൊക്കെ നല്ലോണം നമ്മൾ ഡസ്റ്റ് ഫ്രീ ആക്കി വെക്കുക. അതും നേരത്തെ പറഞ്ഞ പോലെ അതിലൊക്കെ പൊടി അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കറണ്ട് വലിക്കാൻ കൂടുതൽ കാരണമാവും കേട്ടോ. പിന്നെ വേറൊരു കാര്യമാണ് നിങ്ങൾക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പഴയ മോഡൽ ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ദിവസം ഡീപ്പ് ക്ലീനിങ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജ് ഡീഫ്രോസ്റ്റ് മോഡിലിടുക. അല്ലെങ്കിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഡീഫ്രോസ്റ്റ് മോഡിലിടുക. അപ്പോൾ അതിലുള്ള ഐസും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ഫ്രിഡ്ജ് ഇടയ്ക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പുതിയ മോഡലിലൊന്നും അതില്ല എന്നുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞ് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജ് തിരിച്ച് ആ സ്ഥാനത്തേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഓണാക്കാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ ഓണാക്കരുത്. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഫ്രിഡ്ജ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പം അതിലുള്ള ഒരു ഗ്യാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കുകയാണ്. അപ്പോൾ അതൊന്ന് സ്റ്റേബിൾ ആയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജ് ഓണാക്കി എടുക്കുക കേട്ടോ. ഇനി പുറംഭാഗം ഞാനിതുപോലെ തന്നെ ആ ഒരു സെയിം സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ആ ഒരു പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല, വെറും പ്ലെയിൻ വിനെഗർ വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അവസാനമായിട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ആ ഒരു ടർക്കിയൊക്കെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ടിപ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.